ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മാമഎർത്തിൻ്റെ 2 പ്രോഡക്റ്റ്സ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മാമഎർത്തിൻ്റെ ഒരു പാക്കേജൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോക്സാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ 2 പ്രോഡക്റ്റ്സ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒന്ന് ഒരു വൈറ്റമിൻ സി സെറവും, പിന്നെ ഒന്ന് ഈ വൈറ്റമിൻ സി ഫേഷ്യൽ മാസ്കും. ഓക്കെ, നമുക്ക് അത് അൺബോക്സ് ചെയ്ത് അതിൻ്റെ ബാക്കി ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ പ്രോഡക്റ്റ് പൊട്ടിക്കാൻ പോവാണ്. ആദ്യം നമുക്ക് വൈറ്റമിൻ സി സ്ലീപ്പിംഗ് മാസ്ക് തന്നെ നോക്കാം. വളരെ നല്ലൊരു പാക്കേജിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. വൈറ്റമിൻ സിയുടെ സ്ലീപ്പിംഗ് മാസ്ക് ആണ് വിത്ത് വൈറ്റമിൻ സി ആൻഡ് അലോവേറ. നമ്മൾ കൂടുതലും എന്താ പറയുക, സ്കിൻ ഇലൂമിനേഷന് വേണ്ടിയിട്ടാണ്. വൈറ്റമിൻ സി നമ്മളുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളും ഒക്കെ മാറ്റും. ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം മാറ്റുന്നതായിരിക്കും. ഇപ്പം വളരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഓക്കെ ഇത് ഓപ്പൺ ചെയ്ത പ്രോഡക്റ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഭയങ്കര ഒരു വൈറ്റ് കളർ ജെല്ലി ടൈപ്പ് പോലെയാണ് ഇരിക്കുന്നത്. ജെല്ല് മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നോക്കാൻ പറ്റും, തീരെ ഹെവി അല്ല. ഇത് സ്കിന്നിൽ തീരെ ഹെവി അല്ലായിരിക്കും. ഒരു മാസ്ക് ഇടുന്നതിൻ്റെ ഒരു രീതിയിലുള്ള ഹെവിനെസ്സും തോന്നത്തില്ല. അപ്പോൾ ഇത് നൈറ്റ് ടൈമിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഒട്ടും ഓയിലി അല്ല, ഒട്ടും നമുക്കൊരു വെറ്റ് ഫീലിംഗ് ഇല്ല. ക്രീം ഡയറക്റ്റ്ലി നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്തിരിക്കും. ഭയങ്കര ഡ്രൈ ആയിട്ട് നല്ല രീതിയിൽ എല്ലാ നറിഷ്മെൻറ്റ്സും കിട്ടുന്ന രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ക്രീം നമ്മൾ തേച്ചിട്ടുണ്ടെന്നോ നമ്മളുടെ കുട്ടികൾ കൂടെ കിടക്കുമ്പോഴോ അങ്ങനെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. അതായത് വൈറ്റമിൻ സി സ്ലീപ്പിംഗ് മാസ്ക് വിത്ത് വൈറ്റമിൻ സി ആൻഡ് അലോവേറ. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ്, അതായത് $599. ഓക്കെ, ഇത് ഒരു 100 ഗ്രാമിൻ്റെ പാക്കാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് വന്നിരിക്കുന്നത് സ്കിൻ ഇല്ലുമിനേറ്റ് ഫേസ് സെറമാണ്. ഇതും വൈറ്റമിൻ സിയുടെ തന്നെയാണ്. ഇതിനകത്ത് വൈറ്റമിൻ സിയും ടേമറിക്കും ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പ്രോഡക്റ്റ് സ്കിൻ ഇല്ലുമിനേറ്റിംഗ് ഫേസ് സെറമാണ്. അപ്പോൾ ഇത് വൈറ്റമിൻ സിയുടെയാണ്. വൈറ്റമിൻ സി ആൻഡ് ടേർമറിക്കും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ റേഡിയൻസ് സ്കിന്ന് കിട്ടും എന്നുള്ളതാണ്. വൈറ്റമിൻ സി ആണെങ്കിലും ടർമറിക് ആണെങ്കിലും നമുക്ക് അറിയാം, വൈറ്റമിൻ സി ബ്രൈറ്റനിങ് എഫക്റ്റ് ഉണ്ട്. ടർമറിക് ആകുമ്പോൾ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഒരു ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ ആക്നെ മാർക്സ് പോകാനായിട്ടും പിന്നെ ഇനിയും ആക്നേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ സെറം യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പാർട്ടിക്കിൾസ്, സെറത്തിൻ്റെ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ട് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഭയങ്കര ഇതായിട്ട് അബ്സോർബ് ചെയ്യും. ഇപ്പം നോക്കിക്കേ, ഇത് ഇപ്പം നമുക്ക് പമ്പ് ചെയ്ത് നമ്മുടെ സ്കിന്നിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. തീരെ വെയിറ്റ് ഇല്ലാത്ത നല്ലൊരു പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. നല്ല ഇതാണ്, ഒരു ഓയിലി എഫക്റ്റോ അങ്ങനത്തെ യാതൊരു കാര്യമില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും $599 ഉള്ളൂ. ഭയങ്കര വേർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. 30 ഗ്രാം ഉണ്ട് നമുക്ക്. ഓക്കെ, സോ ഇതാണ് ഫേസ് സെറം. നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര അബ്സോർബിങ് ആണ്, നല്ല സൂതി. ഇതിപ്പോൾ തേച്ച ഉടനെ ആയ കാരണം കൊണ്ടാണ് നിങ്ങൾക്കൊരു ചെറിയൊരു ഗ്ലേസിങ് പോലെ തോന്നുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ നോർമൽ സ്കിൻ പോലെ തന്നെയാവും, ഫുള്ളി അബ്സോർബ്ഡ് ആയതാ. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു നോർമൽ സ്കിന്നിലേക്ക് എത്തുകയാണ്. കണ്ടോ, ഒന്നും നമുക്ക് എസ്പെഷ്യലി എന്തെങ്കിലും തേച്ചിട്ടുണ്ടെന്നുള്ളൊരു എഫക്റ്റ് ഒന്നുമില്ല. അതായത് വേറൊരാളിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴും നമുക്കൊരു ഒട്ടും ഒരു ഓയിൽ ഫീൽ ഉണ്ടാവില്ല. ഇതിപ്പോൾ കംപ്ലീറ്റ്ലി അബ്സോർബ് ആയിട്ടുണ്ട്. വളരെ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ മാമഎർത്ത് വിറ്റാമിൻ സി സ്ലീപ്പിംഗ് മാസ്കും അതുപോലെ തന്നെ ഈ ഫേസ് സെറവും നിങ്ങളുടെ സ്കിന്നിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മാമഎർത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൈറ്റിൽ എപ്പോഴും എന്തെങ്കിലും ഓഫേഴ്സ് കൊടുക്കും. ഇത് വളരെ ഒരു ക്ലാസ് 1 പ്രോഡക്റ്റ് ആയത് കാരണം കൊണ്ട് തന്നെ ഇതിനിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൈസ് കുറച്ച് കൂടുതലായിട്ട് തോന്നിയെന്നിരിക്കാം. ബട്ട് ഇതിൻ്റെ വെബ്സൈറ്റിൽ എപ്പോഴും ഇതിൽ ഓഫേഴ്സ് ഉണ്ടാവും. അതായത് സംടൈംസ് ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ 1 ഫ്രീ, അതേപോലെ തന്നെ 20% ഡിസ്കൗണ്ട് എന്നിങ്ങനെ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൈറ്റിലൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
എന്തായാലും ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്തും. ഓക്കെ, താങ്ക് യു.